ഇന്ന് ഞാനൊരു വിശിഷ്ട വ്യക്തിയുടെ വീട്ടിലുള്ളത് ആരാന്നറിയതാ? നമ്മുടെ സ്വന്തം മെച്ചമ്മ്. ഞാൻ ഇവിടെ പണ്ട് അഡ്മിഷൻ എടുക്കാൻ വന്നതിന് ശേഷം എന്നാ വരുന്നത്. ഇന്ന് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തെളിഞ്ഞിട്ട് ഞാൻ വാപ്പിച്ചിൻ്റെ കയ്യും പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നൊരു രംഗാണ്. ഞാൻ അവിടെ റൂമിലിരുന്ന് ഞാൻ പേടിച്ച് വിറച്ച് നിൽക്കണം. ഇതൊക്കെ നിങ്ങളെ പറഞ്ഞ പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഒരു ചായയൊക്കെ തന്ന് സൽക്കരിച്ചായിരുന്നു ദിവസം ഓർമ്മ വന്നത്. നമ്മൾ എച്ചമ്മിന് കൂടെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരിക്കാം. നമ്മുടെ മാഷ് നല്ലൊരു വെല്ലുപ്പ കൂടിയാണ് ഇപ്പോ. നിങ്ങളെ എനിക്ക് മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ഇത്രയും നല്ല നിഷ്കളങ്ക മൈൻഡുമായിട്ട് നിങ്ങൾ ഇന്ന് അത്ര സ്ട്രിക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നിന്നത് എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം പഠിക്കുക, പഠിപ്പിക്കുക, ഭരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകുടുംബങ്ങളോട് വളരെ സോഫ്റ്റ് മൈൻഡോടുകൂടി തന്നെയാണ് ഞാൻ പെരുമാറുന്നതും എല്ലാ പ്രവർത്തനങ്ങളും. അതേസമയം ഒരുപാട് ശിഷ്യന്മാരെ വിദ്യയുടെ ലോകത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആ ആഗ്രഹ സഫലീകരണത്തിന് ആ കാലഘട്ടത്തിൽ ഞാൻ അധ്യാപകനായി ഹെഡ്മാഷായി വരുന്ന ആ കാലഘട്ടത്തിൽ സമരത്തിൻ്റെ ഒരു ഈറ്റില്ലം തന്നെയായിരുന്നു എല്ലാ സ്ഥാപനങ്ങളിലും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയാത്തൊരവസ്ഥ, വിദ്യാർത്ഥികളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന അധ്യാപകർ, ആ രൂപത്തിലുള്ള സംവിധാനത്തിൽ കൂടിയായിരുന്നു അന്ന് രാഷ്ട്രീയ രൂപത്തിലൊക്കെ സ്കൂളുകൾ. അതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി വിദ്യാർത്ഥികളെ വളരെ നല്ല നിലയിൽ രക്ഷിതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്ന കാര്യത്തിൽ അവരുടെ സഹായവും സഹകരണം ഏറ്റവും അത്യാവശ്യമാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും അതനുസരിച്ച് വിദ്യാർത്ഥികളെ രാഷ്ട്രീയം സ്കൂളിലേക്ക് കടത്താതെ രാഷ്ട്രീയരഹിതമായ ഒരു അന്തരീക്ഷത്തിൽ കൂടി കുട്ടികളെ വളർത്തിയെടുക്കുക. മാത്രമല്ല, ഞങ്ങൾ വീട്ടിലും കളിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ദിവസം ഞാനും നമ്മളെ നജീബില്ലേ, ഞങ്ങളൊരു എം എസ് എഫിൻ്റെ സമ്മേളനത്തിന് പോയി. നിങ്ങൾ പിറ്റേന്ന് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ആ ഫ്ലാഗും ഇതൊക്കെ പൊക്കിയിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ശാസിച്ച എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരുടെയും മക്കളെ വെളയറ്റിൽ എം ജി ഐ സ്കൂളിലാണ് പഠിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് തന്നെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് അവർ മറ്റുള്ള സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ സ്വന്തം മക്കളെ എം ജി ഹൈസ്കൂളിൽ ചേർത്തിക്കൊണ്ട് ആ സുന്ദരമായ അന്തരീക്ഷത്തിലേക്ക് അവർ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തിയിരുന്നു. അപ്പോൾ കുട്ടികളെ വളരെയധികം, ഞാൻ എൻ്റെ പ്രത്യേക മുഖം എന്ന് പറയുന്നത് ഗൗരവമുള്ള മുഖമായി തോന്നുമെങ്കിലും ഉള്ളിൽ വളരെ ലാളിത്യവും ലളിതവുമായ ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. നിങ്ങളിങ്ങനെ സ്ട്രിക്റ്റ് ആയി നിന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ മുഖത്തോടു കൂടി രാവിലെ 7 മണിക്ക് സ്കൂളിലെത്തി വൈകുന്നേരം ആകുന്നവരെ അതേ പ്രകാരത്തിലുള്ള ഒരു സംവിധാനമായതുകൊണ്ട് എൻ്റെ മനസ്സെപ്പോഴും വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സ്കൂൾ എന്നുള്ളത് മാത്രമായിരുന്നു. ആ രൂപത്തിൽ ഞാൻ 1967 തുടങ്ങിയ ജോലി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ട 53 വർഷം വിശ്രമമില്ലാതെ നിശബ്ദമായിട്ട് ചെയ്യുന്നൊരു സേവനം എന്ന് തന്നെ പറയാം. അന്ന് രംഗത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇന്നും ആ ജോലിയിൽ തന്നെ വിദേശ രാജ്യത്തും നാട്ടിലും പുറത്തുമായിട്ട് ഈ സർവീസ് ടീച്ചിങ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള മേഖലയിൽ മാത്രം ഞാൻ വ്യാപൃതനാവുകയും ആ തൊഴിലിൽ കൂടി വളരെ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നതുകൊണ്ട് ഇന്നും ആ പ്രവർത്തനത്തിൽ തന്നെ മുഴുകുകയാണ്. പക്ഷേ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇപ്പോഴും ചെറുപ്പമായിട്ട് നിൽക്കുന്നില്ലേ? അതായത് ഇപ്പോഴും എൻ്റെ മനസ്സ് വളരെ യങ്ങായിട്ട് എനിക്ക് തോന്നാനുള്ള കാരണം അതാണ്. ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴും പണ്ടൊക്കെ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പേടിച്ച് നിന്ന ഒരു മാഷ് ഹെഡ്മാഷ് ആയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വളരെ എന്താ പറയുക, നമ്മളൊരു ഉപ്പാൻ്റെ അടുത്ത് പോകുന്ന അതേ സന്തോഷത്തോടെ പോണത്. ഇപ്പോൾ തന്നെ ഗാഥ സ്ഥാപനത്തിൽ അക്കാഡമിക് ഡയറക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. ഓൺലൈൻ ഇപ്പം ഈ കലീലിനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോലെയുള്ള കുട്ടികൾ ഈ പ്രസ്ഥാനത്തെ, അതായത് അധ്യാപകന്മാരെ ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ട് ഇപ്പോഴും അതിന് ആ പ്രവർത്തന മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ട് അത് നിലനിർത്തിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ വളരെ സന്തോഷമുള്ള അവളിലെ ഗ്രൂപ്പ് മീറ്റിങ്ങിലെല്ലാം കലീലിനൊക്കെ ചെയ്യുന്ന ഈ പ്രവർത്തനം കാണുമ്പോൾ വളരെ സന്തോഷമുണ്ടായതാണ്. എല്ലാ കാര്യത്തിലും നമ്മൾ എം ജെ ഹൈസ്കൂൾ എന്നുള്ള ആ ഓർമ്മ മാത്രമാണ് എപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടെ പോകാത്ത മാസങ്ങൾ ഉണ്ടാവാറില്ല. ഇപ്പോഴും ഇപ്പോൾ നിങ്ങൾക്കൊരു ലക്ഷക്കണക്കിന് ശിഷ്യന്മാരുണ്ട്. ഈ പല തുറകളിലും ജോലി ചെയ്യുന്നവർ, അഡ്മിനിസ്ട്രേഷൻ സൈഡിലും പല മേഖലയിലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് ലക്ഷക്കണക്കിന് ശിഷ്യന്മാർ. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം. ഇന്നും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമ്പത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാഷായിരുന്നു നിങ്ങൾ ഉപ്പപ്പ. നിങ്ങൾക്ക് ഉപ്പപ്പാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറ എന്റെ പേരെന്ത്? പേര് നാസിൻ അബ്ദുള്ള. ഉപ്പപ്പാനെ ഒക്കെ എപ്പോഴും കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലേ? ഉപ്പപ്പാനെ പേടിയുണ്ടോ നിങ്ങൾക്ക്?
പച്ചീന വിളിക്കല്ലേ ആ അപ്പൊ ഒറ്റം പേടില്ല നിങ്ങളടുത്ത് സ്ട്രിക്റ്റ് ആയിട്ട് നിന്നിട്ടൊന്നുമില്ല അല്ലേ ഒരു നല്ല പിതാവ് എന്നുള്ള രീതിയിൽ നല്ലൊരു മാതൃകയാണ് നമ്മളെ മാഷ്. കാരണം എനിക്കറിയാം അന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങളൊരു കുട്ടികളോടുള്ള ഒരു സ്നേഹം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. എല്ലാവരും നിങ്ങളെ നോക്കി പഠിക്കണം എന്ന് പറയായിരുന്നു. അതാ നമ്മളെ മാഷ മോള് എവിടെ അന്നത്തെ കാലത്ത് സ്കൂളില് വിട്ട് വന്നാല് എന്നോട് പലരും ചോദിക്കായിരുന്നു സ്കൂളിലുള്ള അതേ സ്വഭാവമാണോ വീട്ടിൽ എന്താണ് ഒരു സിംഹത്തിന്റെ മുഖം പോലെ കണ്ട സ്റ്റുഡൻസ് വരെ ഉണ്ടെന്ന് പറയലുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതുവരെ അങ്ങനത്തെ ഞാനൊക്കെ എത്ര വർഷമായിപ്പോ എനിക്ക് 44 വയസ്സായി. പക്ഷെ ഇപ്പൊ ഇന്ന് വരെ എന്റെ നേരെ ഒന്ന് കൈ ഓങ്ങിയേ ഒന്നും ചെയ്തിട്ടില്ല ആരേ എന്തിലോ. നിങ്ങൾ 4 പെൺകുട്ടികളെ അങ്ങനെ ഒരു ശിക്ഷണത്തിലാണ് വളർത്തിയ സ്നേഹം മാത്രം തന്നിട്ട് അതേപോലെ തന്നെ ഇപ്പൊ എന്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയും ഞാൻ ഖലീൽ ഡോക്ടറോട് എനിക്ക് എന്ത് ചെറിയ അസുഖം വന്നാലും ഞാൻ ഖലീൽ ഡോക്ടറാണ് ഫസ്റ്റ് വിളിച്ച് മെഡിസിൻ ചോദിക്കുക. ഫോണിൽ ഫീസ് കൊടുക്കാത്ത ഒരു ഡോക്ടറാണ്, ഞാൻ ഫീസ് കൊടുക്കലില്ല. അപ്പൊ ഡോക്ടർ ആ മെഡിസിന് ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ടുതരും. അപ്പൊ ഇപ്പനെ ചോദിക്കും, ഫസ്റ്റ് ഇപ്പനെ ചോദിച്ചിട്ടേ ഉള്ളൂ ഡോക്ടർ മരുന്നിന്റെ കാര്യം പറയലുള്ളൂ. അത്രയും അങ്ങനത്തെ ശിഷ്യന്മാർ ഇപ്പോഴും ഉണ്ട് ഇപ്പനെ സ്നേഹിക്കുന്നേ. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോ പൂനൂര് MJS സ്കൂളും ഇതൊക്കെ ഒരു ബ്ലോഗ് രൂപത്തിലാക്കാൻ ഡോക്ടർ അത്രയും ആഗ്രഹിച്ച് നമ്മൾ വീട്ടിലുണ്ടോന്നാ ചോദിച്ചു. ഇന്നിപ്പോ ഡോക്ടർ വന്ന ദിവസം ആരും വീട്ടിലില്ലാത്ത ദിവസം അനിയത്തി MJS സ്കൂളിലെ ടീച്ചർ ഷംഷീന ഉള്ളില്ല, പിന്നെ ആരും താത്തമാരൊന്നും ഇല്ലാത്ത ദിവസമായി പോയി വന്ന്. എന്നാലും വളരെ സന്തോഷമായി ഡോക്ടർ വന്ന് എടുത്തതിൽ എല്ലാവർക്കും കുട്ടികളതാ ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇവരൊക്കെ ബ്ലോഗ് ഉണ്ടല്ലോ. ഓ ഇവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ ഭയങ്കര ആൾക്കാരാണ്. ബിഗി ബിഗി സടുക്കൊപ്പമേ തരെ ഇന്തിസാര കരോ ധീര ധീര ദിൽ കി സമീ കോ തേരെ ഹി നാമ കരോ ഉദ്കോ പയൂ തൂംഗോ കേ ദിൽ നാ കഭി പാഓ ഓലെ ഓലെ സിന്ദഗി കോ അബ് തേരെ ഹവാര കരോ സനം രേ തൂ മേരെ സനം ഹുവാ രേ ഗരം രേ തര മുജുക്ക് പദം ഹുവാ രേ. ഓ താങ്ക് യു താങ്ക് യു, നന്നായിട്ട് പാടിയിട്ടുണ്ട്. നിങ്ങള് പണ്ട് ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക്, ഞങ്ങൾ ഇംഗ്ലീഷിന്റെ പാട്ടുണ്ടായിരുന്നു. ആ ഡാഫോഡിൽസ് എന്നുള്ള പാട്ടൊക്കെ എപ്പോഴും ഓർമ്മ ഉണ്ടെങ്കിൽ ഡാഫോഡിൽസിന്റെ ഞങ്ങളെ മുഴുവൻ സ്റ്റുഡൻസിന് വേണ്ടി പഴയ പാട്ടൊന്ന് പാടിത്തരും. അതില് ഈ ഹൗലാ ജൻഡർ ദി ടൈനി ഫ്ലൈ എന്നുള്ള ഒരു പദ്യം ഉണ്ടായിരുന്നു. അതായത് കൊച്ചു പ്രാണിക്ക് എല്ലാ വശങ്ങളും ചെറുതായി തോന്നാം. ഇപ്പോൾ ഹൗ ലാർജ് ആൻഡ് ടു ദി ടൈനി ഫ്ലൈ മസ് ലിറ്റിൽ തിങ്സ് അപ്പിയർ എ റോസ് വുഡിലേക്ക് എ ഫെതർ ബഡ് ഇസ് വെക്കിളിലേക്ക് അപ്പിയർ. അപ്പോൾ കുട്ടികളെ ഇത് പദ്യം എന്നുള്ളത് പഠിപ്പിക്കുന്നത് ആസ്വദിച്ചുകൊണ്ടായതുകൊണ്ട് അത് കുട്ടികളെ ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ട് അവർ പഠിക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ പഠിപ്പിച്ചെന്നിരിക്കുന്ന മെത്തേഡ് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കാം. ഹൗ ലാർജ് ആൻഡ് ടു ദി ടൈനി ഫ്ലൈ മസ് ലിറ്റിൽ തിങ്സ് അപ്പിയർ എല്ലാ വസ്തുവും ഈ ചെറുപ്രാണിക്കേറെ വലിപ്പം തോന്നുന്നു എ റോസ് ബൺ ലൈക്ക് എ ഫേദർ ബെഡ് സ്പ്രിക്കിൾ ലൈക്ക് എ സ്പിയർ പനിനി പൂവൊരു തൂകൽ മേത്ത അതിൻ്റെ മുള്ളുകൾ കുന്തങ്ങൾ ഹൗ ലാർജ് ആൻഡ് ടു ദി ടൈനി ഫ്ലൈ മസ് ലിറ്റിൽ തിങ്സ് അപ്പിയർ എല്ലാ വസ്തുവും ഈ ചെറുപ്രാണിക്കേറെ വലിപ്പം തോന്നുന്നു. ഇങ്ങനെ പോയിറ്റ് ഇംഗ്ലീഷിലുള്ള പദ്യം മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നതോടുകൂടി എല്ലാ കുട്ടികളുടെയും മനസ്സ് കോൺസെൻട്രേഷന് ആസ്വദിക്കുക എന്നുള്ളതിലേക്ക് വരിക. എ റോസ് എ ഡ്യൂ ഡ്രോപ്പ് ലൈക്ക് എ ലുക്കിംഗ് ഗ്ലാസ് എ ഹെയർ ലൈക്ക് എ ഗോൾഡൻ വയർ പളുങ്കി പോലൊരു വെള്ളത്തുള്ളി തിളങ്ങിടും വൻ കണ്ണാടി. ഡയറക്റ്റായിട്ട് എനിക്ക് ട്രാൻസ്ലേഷൻ അതാ. എ ഡ്യൂ ഡ്രോപ്പ് ലൈക്ക് എ ലുക്കിംഗ് ഗ്ലാസ് എ ഹെയർ ലൈക്ക് എ ഗോൾഡൻ വയർ പളുങ്കി പോലൊരു വെള്ളത്തുള്ളി തിളങ്ങിടും വൻ കണ്ണാടി. എല്ലാ കുട്ടികളും
ഫുൾ കോൺസെൻട്രേഷനിൽ ടീച്ചേഴ്സ് ഇംഗ്ലീഷ് പോയംസ് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ രണ്ടാം ദിവസമൊക്കെ പരിഭാഷ എടുക്കാതെ കുട്ടികൾ പെട്ടെന്ന് മനസ്സിലാക്കും. അങ്ങനെ അതാണ് ആ ടീച്ചിങ് മേഖലയിൽ തന്നെ അങ്ങ് ഫുൾ ഇറങ്ങിയിട്ട് ആസ്വദിക്കണം. അതിൽ അത് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഖലീലിനെ പോലെയുള്ള കുട്ടികൾ ഉള്ളത് കൊണ്ട് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാരണം മറ്റു പലർക്കും അത് അവസരം കിട്ടുന്നില്ല എന്നെനിക്കറിയാം. അപ്പോൾ അവന് ആ മേഖലയിൽ വളരെ ശ്രദ്ധിച്ച് എന്നെയൊക്കെ രംഗത്തൊക്കെ വീണ്ടും വീണ്ടും കൊണ്ടുവരികയും ഇപ്പോൾ ഞാൻ എന്തോ ചെയ്തു പോയ ജോലിക്ക് എനിക്കൊരു സംതൃപ്തി പോലെ. അപ്പോൾ അവനിപ്പോൾ തീർച്ചയായും എനിക്കിപ്പോൾ പിന്നെ മാഷേ നമ്മൾ വിചാരിച്ചോണ്ടല്ലോ ഇപ്പോൾ ഇവിടെ വന്നൊക്കെയാണ് പറയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കുറേ പൂന്തോട്ടങ്ങളുണ്ട്, അത് മാത്രമല്ല നല്ല കൃഷിയുണ്ട്. നിങ്ങളൊരു കർഷകൻ കൂടിയാണല്ലേ? കർഷകൻ എന്നുള്ളതല്ല, കൃഷി അതിൽ അഗ്രികൾച്ചർ ഫീൽഡിൽ വളരെ താല്പര്യമാണ്. ഈ കാർഷിക മേഖല ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതും ഫലങ്ങളുണ്ടായിട്ട് പച്ചക്കറിയൊക്കെ വളഞ്ഞ് നിൽക്കുന്നത് കാണാൻ വളരെ താല്പര്യം. പക്ഷേ ഇപ്പോൾ ഒന്നും അതിലേക്ക് അത്രത്തോളം, പക്ഷേ ഈ പൂത്തോട്ടം ഗാർഡനൊക്കെ ഉണ്ടാക്കുന്നതിലൊക്കെ കുട്ടികൾ സഹായിച്ചു കൊടുക്കും. ഇതാ മാഷക്ക് പിന്നെ നല്ലൊരു പെറ്റുണ്ട് കേട്ടോ, ഒരു പെറ്റ് കാറ്റ്. ഇതാടാ മ്യാവ് പറയടാ. സൈറ സൈറ അടിപൊളിയാണല്ലോ. എന്ത് പൂച്ച? വലിയ പെറ്റാണല്ലേ. മാഷ ഒരുപാട് സീക്രട്സ് ഇവിടെ വന്നപ്പോ പുറത്ത് ചാടുന്നത് കേട്ടോ. മാഷ നല്ലൊരു ഗായകൻ കൂടിയാണ് കേട്ടത്. ഞാൻ ചെറുപ്പത്തില് എന്റെ എല്ലാ കുട്ടികളെയും തൊട്ടില് ചെറിയ പാട്ടുപാടി ഉറക്കായിരുന്നു. പാട്ടുപാടി ഉറക്കാഞ്ഞെന്നുള്ള ആ പാട്ടതിന് പാടൽ, ആ ഗാനം കേൾക്കുന്ന നാല് മക്കളെയും ഉള്ള ചെറുപ്പത്തിൽ ഞാൻ തൊട്ടിലാട്ടി അതാണ് എനിക്ക് ആ പാട്ട് പാടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടായത്. പിന്നെ സിനിമയും മറ്റൊക്കെ കാണുന്ന സമയത്തുണ്ടാകുന്ന സിനിമാ ഗാനങ്ങൾ അങ്ങനെയൊക്കെ അല്ലാതെ ആ ശാസ്ത്രീയമായിട്ട് ഗാനം പഠിച്ച രൂപത്തിലൊന്നുമില്ല. അതിലെനിക്ക് താല്പര്യമുള്ളൊരു ഒരു വരിയാണ്. പാലായി കടവിലെ നീരാട്ടിനിറങ്ങിയ പാലപ്പൂങ്കാവിലെ പൂനിലാവേ പുഷ്പമിമാനമെനിക്ക് തരൂ. പാലായി കടവിലെ നീരാട്ടിനിറങ്ങിയ പാലപ്പൂങ്കാവിലെ പൂനിലാവേ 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 പുഷ്പവിമാനമെനിക്ക് തരൂ. കിങ്ങിണി എവിടെ കിരീടമെവിടെ കിളിച്ചിരിക്കണ വെണ്ണിലാവേ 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 വാൽക്കണ്ണാടി എനിക്ക് തരൂ. പാലാഴിക്കടവിളി നീരാട്ടിനിറങ്ങിയ പാലപ്പൂങ്കാവിലെ പൂനിലാവേ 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 പുഷ്പവിമാനമെനിക്ക് തരൂ പുഷ്പവിമാനമെനിക്ക് തരൂ. ഞങ്ങൾക്കൊരു വിഷമമുണ്ട്, ഒരു യോജനോത്സവത്തിൽ പോലും നിങ്ങൾ പാട്ട് പാടില്ല എന്നുള്ളത്. മാഷാടി സ്ട്രിക്ട്നെസ് കാണിക്കാതിരിക്കല്ലേ, സ്ട്രിക്ട്നെസ് പൊട്ടിപ്പോയോ എന്ന് പേടിച്ചിട്ടാണ് മാഷ ഒരു പാട്ട് പോലും എന്നെ മുമ്പ് പാടിയിട്ടില്ല. കവിതകൾ പഠിപ്പിക്കുമ്പോൾ പാടിത്തരോ എന്നല്ലാതെ ഇവിടെ വന്നപ്പോ മാഷ ഒരുപാട് സീക്രട്ടുകൾ പുറത്തു ചാടുന്നത്. നമ്മളെ ഈ കലീൻ ഡോക്ടറേ ബാപ്പ നമ്മളൊക്കെ സാറാണ്. അവനിപ്പോ എന്റെ ഉപ്പാനെ പറയുന്നില്ലേ, ഇപ്പയും ഒരു ഗുരു ശിഷ്യ ബന്ധാണ്. അതേപോലെ ഡോക്ടർ അപ്പയും ഞങ്ങളും ഗുരു ശിഷ്യ ബന്ധം. അന്നേ ഞങ്ങൾ ഈ പുനൂർ ജി ഐ യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മാഷായിരുന്നു. അന്ന് ഞങ്ങൾ ചെറിയ റിലേഷൻ കൂടിയാണ്. അപ്പൊ ആ മാഷ എല്ലാ കാര്യവും പറഞ്ഞു തരും. പിന്നെ ഈ ലൈബ്രറിയിൽ ഞങ്ങൾ പോയാൽ മാഷാണ് അവിടുന്ന് ബുക്ക് സെലക്ട് ചെയ്ത് മോളെ ഇത് കൊണ്ടുപോയിക്കോ, ഇത് വായിച്ചാൽ എനിക്ക് ഇന്ന അറിവ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് മാഷയാണ് പറഞ്ഞുതരാം, മുഹമ്മദ് മാഷ്. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവന് ഖലീൽ ഡോക്ടർ ഒരു ദിവസം മാഷ ഒരു വ്ളോഗ് ചെയ്തപ്പോൾ ഞാനത് ഒരു പ്രാവശ്യമല്ല കണ്ടത്, കുറേ പ്രാവശ്യമായിട്ട് കണ്ട ആ ചോർച്ച. അത് മാഷായിട്ടുള്ള ആ ഒരു ബന്ധം മറക്കാൻ പറ്റാത്തനാണ്. അതേപോലെ അവരമ്മയും ഉമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ പണ്ട് ഞാൻ ആ കാന്തപുരം മദ്രസിൽ പഠിക്കുന്ന കാലത്ത്
അന്ന് ഇവരെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. തറവാട്ടിലായ സമയത്ത് എത്രയോ പോയിട്ടുണ്ട്. അതൊന്നും മറക്കാനാവാത്ത സംഭവമാണ്. ഇത് ഉപ്പനോടുള്ള ആ ഒരു സ്നേഹബന്ധത്തിന്റെ ഇതിലാണ് ഇപ്പൊ മാഷ്മാരി എന്ന് പറയുമ്പോ പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് രക്ഷിതാക്കളെ പോലെ തന്നെയാ. എപ്പി മുഹമ്മദ് മാഷ് എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ഇന്നലെ ഒരു ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു ഗാഥയിൽ. അദ്ദേഹം ആ സമയത്ത് അവശനായ രൂപത്തിലല്ല, ഇപ്പോഴും ഊർജ്ജസ്വലതയോടുകൂടി വളരെ ഊർജ്ജസ്വലതയുള്ള ആളാണ്. മാത്രമല്ല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന് ആശ്രയിക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ നിയമവശങ്ങൾ മനസ്സിലാക്കിയിട്ട് എല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ അദ്ദേഹവുമായിട്ട് അത്തരത്തിലുള്ളൊരു ബന്ധത്തിൻ്റെ ഓർമ്മ കുട്ടികളുടെ എല്ലാവരുടെയും അധ്യാപകനാണ്. ഈ അധ്യാപകനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കളെയും എനിക്ക് അതേ പ്രകാരത്തിൽ അദ്ദേഹത്തിൻ്റെ മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണം എന്നുള്ളത് ഞാനൊരു അഭിമാനമായിട്ട് തന്നെ കണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഖലീലിൻ്റെ എല്ലാം കൂടി ഇപ്പോഴുള്ള ഈ സാന്നിധ്യം കൊണ്ട് എനിക്ക് ഞാൻ അധ്വാനിച്ചത് മുതലായി എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അത് പിന്നെ നിങ്ങൾ കുട്ടികളെ താരാട്ട് പാട്ടി ഉറക്കുന്ന പാട്ടുണ്ടല്ലോ പറഞ്ഞല്ലോ, കുട്ടികളെങ്ങനെ താരാട്ട് പാട്ടിയിട്ട് ഒരു പാട്ട് പാടി ഉറക്കാറുണ്ട്, എന്നാ പാട്ടൊന്ന് പാടി തരുമോ? പക്ഷെ ഞങ്ങൾ കാരണം എനിക്ക് നാല് പെൺകുട്ടികളാണ്. അപ്പം അവർക്ക് അവരോട് വളരെ ഒരൊറ്റ മക്കളെയും ഒന്ന് ഒരു കൈവരൽ ചൂണ്ടുക പോലും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അത്രയും വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് അവളെ വളർത്തിയത്. അപ്പോൾ ആ അതാ ഞാൻ എപ്പോഴും മറ്റുള്ള മറ്റ് വ്യക്തികളുടെ കുട്ടികളെപ്പറ്റി ആലോചിക്കുന്നത് എൻ്റെ മക്കളെ പറ്റിയുള്ള ആ ചിന്തയാണ് എനിക്ക് വരിക. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ പുറം ലോകത്ത് ഒരു റഫായിട്ട് തോന്നുന്ന രൂപത്തിൽ കുട്ടികളെ കൊണ്ടു നടക്കുന്ന സമയത്ത് സോഫ്റ്റ് കോർണറായിരുന്നു എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം മക്കളാണ് ഓർമ്മ വരിക. ചിലപ്പോൾ തന്നെ ഭാര്യ ഒരു ദിവസം ഒരു പരീക്ഷണ റിസൾട്ട് എന്നോട് ചോദിച്ച് മോള് പാസ്സായത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്തോടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്കൂളിൽ പഠിക്കുന്ന 1200 കുട്ടികളുടെ രക്ഷിതാക്കന്മാരെല്ലാം ഹെഡ്മാഷ്ടർമാരല്ല, അതുകൊണ്ട് അവർക്കൊക്കെ റിസൾട്ട് എപ്പോഴാണ് അറിയുന്നത്. ആ സമയത്ത് മാത്രമേ എൻ്റെ മക്കളും ഇത് ഞാൻ പാടുള്ളൂ. പലപ്പോഴും ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ വീട്ടിൽ ചെയ്യിപ്പോൾ ഞാൻ പറയാറുണ്ട്. ആ അങ്ങനെ പറയാൻ പാടുള്ളൂ. ഒരു മരുന്നെടുത്തെടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഞാനെപ്പോഴും ആലോചിക്കുന്ന ഈ കുട്ടികളെങ്ങനെ ഉറക്കാൻ എൻ്റെ എല്ലാ മക്കളെയും ഞാൻ എങ്ങനെ ചെറിയ പ്രായത്തിൽ നമ്മളിപ്പോൾ തുണി കൊണ്ടുള്ള ആ പാട്ട് ഏതാണ് ആ ഒരു ഹിറ്റായിട്ടുള്ള പാട്ട്? നിങ്ങളെ കുടുംബത്തിൽ ഹിറ്റായ പാട്ടൊന്നും പഠിച്ചിരുന്നു? കുഞ്ഞായിരിക്കുന്ന സമയത്ത് കുട്ടികളെ തൊട്ടിൽ കിട്ടിയിട്ട് അത് ആ പാട്ട് പാടുമ്പോൾ എല്ലാവരും ഉറങ്ങുമ്പോൾ അപ്പോൾ ഇവർക്ക് ഓർമ്മിക്കാനുള്ളത് ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ശേഷവും എൻ്റെ മക്കൾക്ക് ഓർമ്മ മക്കൾക്കും വേറെ കുട്ടികൾക്ക് ഓർമ്മിക്കാനുള്ളതാണ്. അത് ഞാൻ സാധാരണ ആ തൊട്ടിലിൻ്റെ രണ്ട് കൈയും പിടിച്ചിട്ട് ആട്ടിക്കൊണ്ട് പാടുന്ന പാട്ട്. പാട്ട് പാടി ഉറക്കാൻ ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. പാട്ട് പാടി ഉറക്കാൻ ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. ഈ വരികൾ പാടി 2-3 പ്രാവശ്യം തൊട്ടിലാടുന്നതോടുകൂടി ഗാഢനിദ്രയിലേക്ക് പോകും. ഇപ്പം ഞാൻ ഓർക്കാണ് നിങ്ങൾ പറഞ്ഞപ്പേ, ഇപ്പോൾ ഉപ്പ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഉപ്പ ടോയ്ലറ്റിൽ പോകാമെന്ന് പോലും ഇഷ്ടമല്ല. അപ്പോഴും ഉപ്പനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കണം. ഇപ്പോഴും ഇതിൽ പുറത്ത് പോയാലും ഉപ്പ ഉള്ളിലായിരിക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോരോ സംശയം ചോദിച്ചുകൊണ്ട് നിൽക്കും. അതുപോലെ ഇപ്പോൾ ഉപ്പ വരികയാണ് നിൽക്കുകയാണ് നമ്മളെ വരികയാണെങ്കിൽ സ്കൂളിൽ വിട്ട് ഒരു മിനിറ്റ് വൈകി നമുക്ക് ടെൻഷനായി ഇങ്ങനെ നോക്കി നിൽക്കും ഉപ്പ വരുന്നതും കാര്യം. കാരണം ഉപ്പൻ്റെ കയ്യിൽ ഏതോ രണ്ട് പുസ്തകം ഉണ്ടാവും, ഏതെങ്കിലും ബാലരമയും പൂമ്പാറ്റയും എന്തെങ്കിലും ഒരു പുസ്തകമായിട്ട് ഉപ്പ വരിക. അപ്പോൾ ഉപ്പനെ അതാണ് ഉപ്പ ദൂരത്ത് എത്തുമ്പോൾ ഞാനും ഷബീറും ഓടി അങ്ങോട്ട് പോകും. നിങ്ങൾ ഈ പാടിയപ്പോൾ ഓഫീസ് വർക്കുകൾ വി എം മന്ദ്രമാഷ് അറിയാണ് മോം. എ പി മുഹമ്മദ് മാഷ് ഇല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രവൃത്തിയും സ്ട്രക്കായി പോകുന്നു. അത്രയും ഒഫീഷ്യൽ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യലും ഒപ്പരായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യത്തിലും പാഠ്യേതര കാര്യത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലും എല്ലാം ഒരു അധ്യാപകനായി ശരിക്ക് ജീവിച്ച മനുഷ്യനായിരുന്നു എ പി മുഹമ്മദ് മാഷ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു സംഗതി നടത്താനും ബന്ധപ്പെടാനും കഴിഞ്ഞതിൽ കുറച്ച് ഒരിക്കൽ കൂടി എനിക്ക് സന്തോഷമുണ്ട്. സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ട് തന്നെ 23 വർഷമായെങ്കിലും
ഇന്നും 98 ശേഷം 23 വർഷമായെങ്കിലും ഇപ്പോഴും ആ എം ജെ സ്കൂളിലെയും അവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികളും അതിൽപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറുന്ന മക്കളെയും പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്ന സമയത്താണ് ഞാൻ അധ്വാനിച്ചത് എനിക്ക് മുതലായി എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ശരിക്കും ഇപ്പോൾ അത് എനിക്ക് നേരിട്ട് അനുഭവപ്പെടാൻ കഴിഞ്ഞ്. എൻ്റെ മോള് തന്നെ മൂന്നാമത്തെ മാളിൽ രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ കലിയിൽ ഡോക്ടർ ചിലപ്പോൾ ഈ വഴിക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ചെറിയൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, ഞാൻ ഭാര്യനോട് പറയുകയും ചെയ്ത്. ഇത്തരം എല്ലാ കാര്യങ്ങൾക്കും വളരെ നമുക്ക് സപ്പോർട്ട് തരുന്ന ആളാണ് നമ്മൾ ഭാര്യ. അതുകൊണ്ടാണ് മക്കളുടെ പഠന കാര്യത്തിലോ മറ്റുള്ള എല്ലാ കാര്യത്തിലും ഒരു വിഷമം ബുദ്ധിമുട്ടും എനിക്കൊന്നും തീരെ ജീവിതത്തിൽ അനുഭവപ്പെട്ടില്ല. സ്കൂളിൽ പോകുന്ന കാര്യം തന്നെ അഡ്മിഷൻ വന്നപ്പോൾ നിങ്ങളെ വരുന്നുണ്ടായിരുന്നു ഇവിടെ. ഏതായാലും മാഷെ നിങ്ങളെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ ആരാണെന്നുള്ളത് യഥാർത്ഥ രീതിയിലൊന്നും മനസ്സിലാക്കാൻ പറ്റി. ഇനി നിങ്ങളെ പേടിച്ചാരും നിൽക്കൂലോ ഒരു വിദ്യാർത്ഥികൾ എനിക്ക് ഉറപ്പാണ്. അസുഖത്തെക്കുറിച്ച് പറഞ്ഞതിനേക്കാൾ നമ്മൾ സുഖത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏതായാലും നന്ദി.